നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ചൈനയുടെ ഭാഗത്തു നിന്നും നടന്ന ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു വിഷയം തന്നെയാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ 19 രാജ്യങ്ങളുമായുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ചൈന തയ്യാറെടുത്തിരുന്നു, അല്ലെങ്കിൽ അത് നടത്തിയിരിക്കുന്നു എന്ന സൂചന തന്നെയാണ് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് 19 രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്ന മറ്റു രാജ്യങ്ങളെ തന്നെയാണ് ചൈന ചാക്കിട്ട് പിടിക്കാനായി ശ്രമിച്ചത്. ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട സംഘടനയായിട്ടുള്ള ദ ചൈന ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏജൻസിയാണ് നവംബർ 21 ഇന്ത്യൻ ചൈന മഹാസമുദ്ര മേഖലയിൽ ഫോറത്തിന്റെ ഒരു വികസന സഹകരണം സംബന്ധിച്ച ഒരു യോഗം നടത്തിയത്. ഈ വിഷയത്തിൽ ഇന്ത്യ ഒഴികെ, അതും പ്രധാനമായും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വിഷയത്തിൽ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റ് 19 രാജ്യങ്ങളെ പങ്കെടുപ്പിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. യുനാൻ പ്രവിശ്യയിലെ കുമിൻഗിൽ നിന്നും ഷെയർഡ് ഡെവലപ്മെന്റ് തിയറി ആൻഡ് പ്രാക്ടീസ് ഫ്രം പെർസ്പെക്റ്റീവ് ഓഫ് ദി ബ്ലൂ എക്കണോമി എന്ന വിഷയത്തിലാണ് ഈ യോഗം നടത്തിയതെന്നും വളരെ വ്യക്തമായി അവർ തന്നെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ, മ്യാൻമർ, ഇന്തോനേഷ്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, മാലിദ്വീപ്, അഫ്ഗാനിസ്ഥാൻ, ഒമാൻ, ഇറാൻ, കെനിയ, ദക്ഷിണാഫ്രിക്ക, മൊസാംബിക്, ടാൻസാനിയ, മഡഗാസ്കർ, ജിബൂട്ടി, മൗറീഷ്യസ്, ഓസ്ട്രേലിയ, സേഷൽസ് എന്നീ 19 രാജ്യങ്ങളുടെ പ്രതിനിധികളും ഒപ്പം 3 അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികളുമാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഇതിൽ ഇന്ത്യ മനഃപൂർവ്വം ഈ വിഷയം അവർ അറിയിക്കാതിരിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ വിവിധ സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇതിൽ ഇന്ത്യയെ ക്ഷണിക്കാത്തതിനുള്ള കാരണം എന്താണ് എന്നതാണ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ മനഃപൂർവ്വം ക്ഷണിക്കാത്തതായിരിക്കാമെന്ന് തന്നെയാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡ് വാക്സിൻ സഹകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം വിവിധ ഏഷ്യൻ രാജ്യങ്ങളുമായി ചൈന കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിലും തന്നെ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയായിരുന്നു ചൈന നടത്തിയിരുന്നത്. ലോക വാക്സിൻ പോരാട്ടത്തിൽ മഹത്തായ ഒരു പങ്ക് തന്നെയാണ് ഇന്ത്യ വഹിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലും പരിഗണിക്കാതെ, അല്ലെങ്കിൽ അതിനെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ചൈന ഇത്തരം നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ലുവ സഹോഹി ചൈന ഇന്റർനാഷണൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ഏജൻസിയുടെ മേധാവിയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ചൈനീസ് അംബാസഡറും മുൻ ചൈനീസ് വിദേശകാര്യ സഹമന്ത്രിയും കൂടിയായിരുന്നു ഇദ്ദേഹം. സംഘടനയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഭരണകക്ഷിയായിട്ടുള്ള ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗം കൂടിയാണ് ഇദ്ദേഹം എന്നുള്ളത് തന്നെയാണ്. വിദേശ സഹായത്തിനായിട്ടുള്ള തന്ത്രപരമായ മാർഗനിർദ്ദേശങ്ങളും പദ്ധതികളും നയരൂപീകരണവുമാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രധാന വിദേശ സഹായ വിഷയങ്ങളൊക്കെ തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഉപദേശം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യവും ഇതിലൂടെ മുന്നിൽ കണ്ടിട്ടുണ്ട്. വിദേശ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ലക്ഷ്യമിട്ടുകൊണ്ട് നീങ്ങുന്നതിന് പിന്നിൽ എന്താണ് എന്നുള്ളതാണ് ഇന്ത്യ ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. രാജ്യത്തിന്റെ പുത്തൻ പരിഷ്കാരങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കം ഈ സംഘടനയിലൂടെ അവർ മുന്നിൽ കണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. 2020 ജൂൺ മാസത്തിൽ ഗാൽവാൻ താഴ്വരയിൽ ചൈനീസ് സൈന്യവും ഇന്ത്യൻ സൈന്യവും തമ്മിലൊരു ഏറ്റുമുട്ടൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ വഷളായി മുന്നോട്ട് നീങ്ങുകയാണ്. അതിനിടയിൽ പലവിധ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. കമാൻഡർ തല ചർച്ചകൾ പല ഘട്ടങ്ങളിലായി നടന്നിരുന്നു. ഒന്നും തന്നെ ഫലം കാണാതെ പോയിരുന്നു. എന്തായിരുന്നാലും ഇപ്പോൾ ഒരു സമാധാനപരമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും പ്രകോപനപരമായ നീക്കങ്ങൾ ചൈനയുടെ ഭാഗത്തു നിന്നും നിരന്തരം ആവർത്തിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്.